ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മൾ ശ്ലോകം 36 ചർച്ച ചെയ്യാൻ പോണത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ശ്ലോകം 36. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലെ എവിടെ വരെയാണ് നമ്മൾ മനസ്സിലാക്കിയത്? നമ്മൾ എങ്ങനെയാണ് കർമ്മം ചെയ്യണം എന്നാണ് പറഞ്ഞത്? കൃഷ്ണാർപ്പണമസ്തു. സർവം കൃഷ്ണാർപ്പണമായിട്ട് അല്ലെ, ഭഗവാനെ സന്തോഷിപ്പിക്കുന്ന തരത്തില്. തോഷണം ഹരി അല്ലെ. നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും സംസാര ബന്ധനുണ്ടാക്കും. പക്ഷേ എല്ലാ കർമ്മങ്ങളും ആ ഭാവത്തോടെ ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ, ഭഗവാന് വേണ്ടി, ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടി ചെയ്യുമ്പോൾ അത് നമ്മളൊരു ഉപകരണം മാത്രമായി തീരുകയും അതിൻ്റെ ഫലം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ കർമ്മം ചെയ്യേണ്ടത് എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിലൂടെ മനസ്സിലാക്കിയത്. 35-ാമത്തെ ശ്ലോകത്തിലാണ് ഭഗവാന് സന്തോഷം വരണേ, നമ്മുടെ കർമ്മം കൊണ്ട് ഭഗവാന് സന്തോഷം വരണേ എന്നൊരു ഭാവത്തില് ഭക്തിയോഗത്തോടെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ കർമ്മങ്ങളെല്ലാം. അപ്പൊ ഈശ്വരന്റെ അനുഗ്രഹം നമുക്ക് വെളിവാകുന്നു. ഈശ്വര അനുഗ്രഹം ഉണ്ടാവും. ഭക്തി വേണം. ഇതാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അല്ലെ. ഭക്തി യോഗമാണ് ഏറ്റവും പ്രധാനം. എല്ലാ കർമ്മവും ഭഗവത് അർപ്പണമാക്കി ചെയ്താല് മനസ്സ് എന്താവും? പരിശുദ്ധമായി തീരും. അതിലൂടെ നമ്മൾക്ക് ജ്ഞാനം വർദ്ധിക്കും. ഭൗതിക ജ്ഞാനമല്ല, ആധ്യാത്മിക ജ്ഞാനം. ഭഗവാൻ തന്നെ നമുക്കെല്ലാം ജ്ഞാനവും വൈരാഗ്യവും എല്ലാം ഭഗവാൻ തന്നെ തരും. ഇനി നമ്മൾക്ക് ശ്ലോകം 36 നോക്കാം. ഹരേ കൃഷ്ണ. കുർവാണ എത്ര കർമാണി ഭഗവത് ശിക്ഷയാ സകൃത് ഗൃണന്തി ഗുണനാമാനി കൃഷ്ണസ്യാനുസ്മരന്തി ച. കുർവാണ എത്ര കർമാണി ഭഗവത് ശിക്ഷയാ സകൃത് ഗൃണന്തി ഗുണനാമാനി കൃഷ്ണസ്യാനുസ്മരന്തി ച. കുർവാണ നിർവഹിക്കുന്ന വേളയിൽ എത്ര അതിന്മേൽ കർമാണി കർത്തവ്യങ്ങൾ ഭഗവത് പരമദിവ്യോത്തമ പുരുഷൻ ശിക്ഷയാൽ ആഗ്രഹത്താൽ ഭഗവാന്റെ ചെയ്യാൽ അസകൃത് നിരന്തരമായി ഗൃണന്തി വിജയിക്കുന്നു ഗുണങ്ങൾ നാമാനി നാമങ്ങൾ കൃഷ്ണന്റെ അനുസ്മരന്തി സദാ സ്മരിക്കുന്നു. അനുസ്മരന്തി സദാ സ്മരിക്കുന്നു. അതായത് ഭഗവാൻ സ്വയം ഉപദേശിച്ച ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നുണ്ട് അല്ലെ, ഏത് കർമ്മം ചെയ്യുമ്പോഴും മതർപ്പണമായി ചെയ്യുക. അപ്പൊ അതിന്റെ ഗുണങ്ങൾ, അതായത് ഭഗവാന്റെ ഗുണങ്ങൾ, നാമങ്ങൾ, ലീലകൾ ഇതൊക്കെ സ്മരിക്കുമ്പോൾ, കീർത്തിക്കുമ്പോഴും ഭഗവത് അർപ്പണമായിത്തീരുന്നു ആ കർമ്മങ്ങൾ. അത് തന്നെയാണ് ഈ ശ്ലോകത്തിലും പ്രഭുപാദന്റെ വിവർത്തനത്തിലൂടെയും ഭാവാർത്ഥത്തിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഒന്ന് നോടി നോക്കാം. കുർവാണ എത്ര കർമാണി ഭഗവത് ശിക്ഷയാ സകൃത് ഗൃണന്തി ഗുണനാമാനി കൃഷ്ണസ്യാനുസ്മരന്തി ച. ഗൃണന്തി എന്ന് വെച്ചാല് വിജയിക്കുന്നു. എങ്ങനെ ചെയ്താല്? ഗുണനാമാനി ഭഗവാന്റെ ഗുണങ്ങളും
അനുസ്മരന്തി, ഭഗവാന്റെ ലീലകളെയും ആ നാമത്തെയും ഒക്കെ സ്മരിച്ചുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ അത് ഭഗവാന്റെ ഇച്ഛയായിത്തീരുന്നു, ഭഗവത് ഇച്ഛയായിത്തീരുന്നു. ഇച്ഛ എന്ന് വെച്ചാൽ ശിക്ഷയാ, ഇച്ഛയാൽ. വിവർത്തനം. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആജ്ഞാനുസരണം കർത്തവ്യം നിർവഹിക്കുന്ന വേളയിൽ ഒരാൾ സദാ ഭഗവാനെയും ഭഗവത് നാമങ്ങളെയും ഭഗവത് ഗുണങ്ങളെയും സ്മരിക്കുന്നു. ഭഗവാനിന്റെ ആജ്ഞയ്ക്കനുസരിച്ച്, അതായത് പരമദിവ്യോത്തമ പുരുഷനായിട്ട് നമ്മുടെ ഉള്ളിലുണ്ട്. എല്ലാ കാര്യങ്ങളും ഭഗവാന്റെ ആ ധർമ്മം അതനുസരിച്ച് കർമ്മം ചെയ്യുക. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആജ്ഞാനുസരണം കർത്തവ്യം നിർവഹിക്കുന്ന സമയത്ത് ഒരാൾ സദാ ഭഗവാനെയും എപ്പോഴും, അതാണ് അനുസ്മരന്തി, സദാ സ്മരിക്കുന്നു, ഭഗവത് നാമങ്ങളെയും ഭഗവത് ഗുണങ്ങളെയും സ്മരിക്കുന്നു. ഹരേ കൃഷ്ണ. ശ്ലോകം ഒന്ന് വായിക്കാം നമുക്ക്. കുർവാണ യത്ര കർമാണി ഭഗവത് ശിക്ഷയാ സകൃത്. കുർവാണ യത്ര കർമാണി ഭഗവത് ശിക്ഷയാ സകൃത്. ഗൃണന്തി ഗുണനാമാനി കൃഷ്ണസ്യാനുസ്മരന്തി ച. ഗൃണന്തി ഗുണനാമാനി കൃഷ്ണസ്യാനുസ്മരന്തി ച. ഹരേ കൃഷ്ണ. ഇന്ന് രമാദേജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കുർവാണ യത്ര കർമാണി ഭഗവച്ഛിക്ഷയാ സകൃത്. ഗൃണന്തി ഗുണനാമാനി കൃഷ്ണസ്യനുസ്മരന്തി ച. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. കുർവാണ യത്ര കർമാണി ഭഗവത് ശിക്ഷയാ സകൃത്. ശൃണന്തി ഗുണനാമാനി കൃഷ്ണസ്യാനുസ്മരന്തി ച. ഗൃണന്തി ഗൃണന്തി ഗുണനാമാനി. ഗൃണന്തി ഗുണനാമാനി കൃഷ്ണസ്യാനുസ്മരന്തി ച. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഒരു വിദഗ്ധ ഭക്തൻ സർവവിധ കർത്തവ്യങ്ങളും ഈ ജന്മത്തിനായി അല്ലെങ്കിൽ അടുത്ത ജന്മത്തിനായി, ഓരോ വാക്കുകളും ശ്രദ്ധിച്ചുകൊണ്ട് നോക്കണം നമ്മൾ. ഈ ജന്മത്തിന് നമ്മൾ ചെയ്യണം, അത് എന്തിനായിട്ടാണ്? അടുത്ത ജന്മം നല്ലതൊരെണ്ണം ലഭിക്കാൻ വേണ്ടിയുള്ളതും ആണ് നമ്മുടെ കർമ്മങ്ങൾ. നിർവഹിക്കുന്ന വേളയിൽ സദാ ഭഗവാന്റെ നാമ രൂപ ഗുണ കീർത്തനങ്ങളെ, അതാണ് നാമം, രൂപം, ഗുണം, അതുപോലെ ഭഗവാനെ കുറിച്ച് കീർത്തിക്കുക. സ്മരിക്കാൻ കഴിയുന്ന വിധത്തിൽ അവന്റെ ജീവിതത്തെ രൂപപ്പെടുത്തിയെടുക്കുന്നു. ഭഗവത് ആജ്ഞകളെ ഭഗവത്ഗീതയിൽ സുവ്യക്തമായി പ്രസ്താവിച്ചിരിക്കുന്നു. നമ്മൾ വിചാരിക്കട്ടെ, ഭഗവാന്റെ ആജ്ഞാനുസരണം, ഭഗവാന്റെ ആജ്ഞ എങ്ങനെയാ ലഭിക്കുക? ഭഗവാനോട് ഇല്ലല്ലോ എന്ന് വിചാരിക്കും. എന്തിലും പറഞ്ഞിട്ടുണ്ട് ഭഗവാന്റെ വാക്കുകൾ? ഏതിലുള്ളത്? ഭഗവത്ഗീതയില്. ഭഗവത്ഗീത ഭഗവാന്റെ വാക്കാണ് അല്ലെ. ഭഗവാന്റെ നാമരൂപ ഗുണങ്ങളെ പറ്റിയും ഭക്തന്മാരെ കുറിച്ചും പറയുന്നതാണ് ഭാഗവതം. ഭഗവാന്റെ സദാ ഭഗവാന്റെ നാമരൂപ ഗുണ കീർത്തനങ്ങളെ സ്മരിക്കാൻ കഴിയുന്ന വിധത്തിൽ അവന്റെ ജീവിതത്തെ രൂപപ്പെടുത്തിയെടുക്കുന്നു. ഭഗവത് ആജ്ഞകളെ ഭഗവത്ഗീതയിൽ സുവ്യക്തമായി പ്രസ്താവിച്ചിരിക്കുന്നു. ജീവിതത്തിന്റെ സർവ മേഖലകളിലും ഭഗവാന് വേണ്ടി മാത്രം പ്രവർത്തിക്കുക. അതാണ് ഏറ്റവും ആദ്യം നമ്മൾ പറയും. ഭഗവത്ഗീത എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിന്റെ ഒരു മാനുവൽ ആണെന്ന് പറയും അല്ലെ. നമ്മൾ എന്ത് വാങ്ങിക്കുമ്പോഴും അതെങ്ങനെ ഉപയോഗിക്കണം എന്ന് കാണിക്കാനായിട്ട് ഒരു മാനുവൽ കിട്ടും, ഒരു ബുക്കിലെറ്റ് കിട്ടും. അതുപോലെയാണ് നമ്മുടെ ജീവിതം. അപ്പൊ ഒരു വാഷിംഗ് മെഷീനോ ഒരു ടോയോ എന്ത് മേടിക്കുമ്പോഴോ ഒരു മാനുവൽ കിട്ടും, അതെങ്ങനെയാണ് പ്രവർത്തിപ്പിക്കേണ്ടതെന്ന്. അതുപോലെ നമ്മുടെ ജീവിതം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മനുഷ്യ ജീവിതം കിട്ടിയിട്ട് അതെങ്ങനെ നമ്മൾ ജീവിച്ച് തീർക്കണം എന്ന് കാണിക്കാനായിട്ട് ഉള്ള കാര്യങ്ങളാണ് ഭഗവത്ഗീതയിലുള്ളത്. ഭഗവാന് വേണ്ടി മാത്രം പ്രവർത്തിക്കുക. ജീവിതത്തിന്റെ എല്ലാ മണ്ഡലങ്ങളിലും ഭഗവാൻ ഉടമസ്ഥനായി വർത്തിക്കണം. ആരാണ് ഈ സർവ ലോകത്തിന്റെ ഉടമസ്ഥൻ? ഭഗവാനാണെന്നുള്ളത് നമ്മൾ മറക്കരുത്. വേദാനുഷ്ഠാനങ്ങളെ അനുസരിച്ച് ഇന്ദ്രൻ, ബ്രഹ്മാവ്, സരസ്വതി, ഗണേശൻ തുടങ്ങിയ ചില ദേവന്മാരുടെ ആരാധനയിൽ പോലും സർവ സാഹചര്യങ്ങളിലും വിഷ്ണുവിന്റെ പ്രാതിനിധ്യം യജ്ഞേശ്വരൻ എന്ന നിലയിൽ യജ്ഞങ്ങളുടെ അധികാര ശക്തിയാകുന്നു. നമ്മൾ പല ദേവന്മാരെയും നമ്മൾ പൂജിക്കാറുണ്ട്. പക്ഷെ എന്ത് ആരാധന നടക്കുമ്പോഴും അവിടെ ആർക്കാണ് പ്രാതിനിധ്യം കൊടുക്കുക?
വിഷ്ണുവിനെ യജ്ഞേശ്വരൻ എന്നാണ് പറയുന്നത്. എന്ന നിലയിൽ യജ്ഞങ്ങളുടെ അധികാര ശക്തി അവർക്ക് തന്നെ അറിയാം, അവരെ കൊണ്ടൊന്നുമില്ല, കഴിവില്ല. ആ കഴിവുകളൊക്കെ കൊടുക്കുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു പ്രത്യേക ലക്ഷ്യത്തിനായി ഒരു നിശ്ചിത ദേവനെ ഉപാസിക്കണമെന്ന് അനുശാസിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഏത് നമ്മളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഏത് ദേവനെ വേണമെങ്കിലും ഉപാസിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലെ? മഴയ്ക്ക് വേണ്ടിയിട്ട് ഇന്ദ്രനെ ഉപാസിക്കും, പക്ഷെ നേരിട്ട് ഭഗവാൻ ഉപാസിച്ചാൽ മതിയെന്ന് ഗോവർദ്ധനം ഉയർത്തിക്കൊണ്ടുള്ള ആ ലീലയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, അനുശാസിച്ചിട്ടുണ്ട്. എങ്കിൽ തന്നെയും കർമ്മം യഥോചിതമാകണമെങ്കിൽ വിഷ്ണുവിന്റെ സാന്നിധ്യം അത്യന്താപേക്ഷിതമാണ്. നമ്മൾ ദേവിയുടെ അമ്പലത്തിലായാലും അവിടെയും എല്ലാ പൂജകളും നടത്തുമ്പോഴും ഏറ്റവും ആദ്യം ആർക്ക് വേണ്ടി യജ്ഞം സമർപ്പിക്കും? ഭഗവാൻ വിഷ്ണുവിന് വേണ്ടി യജ്ഞം സമർപ്പിച്ചിട്ടായിരിക്കും പൂജ ചെയ്യുക. അത്തരം വേദകർത്തവ്യങ്ങളുടെ അഭാവത്താൽ നമ്മുടെ സാമാന്യ വ്യവഹാരങ്ങളിൽ പോലും, ദൃഷ്ടാന്തമായി വീട്ടുകാര്യങ്ങൾ, വ്യാപാര ഇടപെടൽ, തൊഴിൽ സംബന്ധ വ്യവഹാരങ്ങൾ, സർവ പ്രവർത്തനങ്ങളുടെയും പരിണത ഫലങ്ങളെ പരമാസ്വാദകനായ ശ്രീകൃഷ്ണ ഭഗവാന് സമർപ്പിക്കുന്നതായി നാം കരുതണം. ഇപ്പൊ ഏത് കടയിൽ ചെന്നാലും അവിടെ ലക്ഷ്മിയുടെ ഫോട്ടോ മാത്രം വെക്കും. ലക്ഷ്മീനെ വേണ്ടവർക്ക് കുറെ കാശ് വരണം, പക്ഷെ ലക്ഷ്മി ആരാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണില്ല. ലക്ഷ്മി ആരെ കൂടെയാണ് ഉണ്ടാവുക? ഭഗവാന്റെ കൂടെയാണ് ഉണ്ടാവുക, അല്ലെ? ഭഗവാനുള്ളിടത്ത് മാത്രമാണ് ലക്ഷ്മി സ്ഥിരമായിട്ട് നിൽക്കുക. അല്ലെങ്കിൽ ലക്ഷ്മി എന്ത് ചെയ്യും? കുറച്ചു നേരം ആ പൂജയും അത് കണ്ട സന്തോഷത്തിൽ അവരൊന്ന് അനുഗ്രഹിച്ചിട്ട് ആള് ഭഗവാന്റെ അടുത്തേക്ക് തടി തപ്പി പോകും. അപ്പൊ എന്താ വേണ്ടത്? നമ്മള് ഭഗവാനെ അവിടെ നിർത്തി കഴിഞ്ഞാല് ഭഗവാൻ എവിടെയുണ്ടോ അവിടെ ലക്ഷ്മി ഉണ്ടാവും. അപ്പൊ സർവ്വതിൻ്റെയും പരമ ആസ്വാദകനും സർവഗ്രഹങ്ങളുടെയും പരമ ഉടമസ്ഥനും സർവ ജീവാത്മാക്കളുടെ പരമമിത്രവും ഞാനാണ് എന്ന് ഭഗവത്ഗീതയിൽ സ്വയം ഭഗവാൻ കൃഷ്ണൻ ഉദ്ഘോഷിച്ചു. ഭഗവത് സൃഷ്ടിയിലെ സർവ്വതിൻ്റെയും ഉടമസ്ഥൻ താനാണെന്ന് ശ്രീകൃഷ്ണ ഭഗവാനല്ലാതെ മറ്റാർക്കും അവകാശപ്പെടാൻ സാധ്യമല്ല. ഭഗവാന് മാത്രമാണ് അത് അവകാശപ്പെടാനുള്ള അധികാരമുള്ളത്. ഒരു ശുദ്ധഭക്തൻ ഇതിനെ സദാ സ്മരിക്കുന്നു. ഒരു ശുദ്ധഭക്തൻ അത് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനെ സദാ സ്മരിക്കുന്നു. അപ്രകാരം പ്രവർത്തിക്കാൽ ഭക്തൻ ഭഗവാന്റെ അതീന്ദ്രിയ നാമം, യശസ്, ഭഗവത് ഗുണങ്ങൾ എന്നിവ ആവർത്തിക്കുന്നു. അവര് ഏത് സമയവും അവരുടെ നാവില് ഭഗവാനെ കുറിച്ചുള്ള നാമങ്ങളായിരിക്കും, ഭഗവാന്റെ ലീലകളായിരിക്കും വായിച്ചുകൊണ്ടിരിക്കുക, ഭഗവാന്റെ കീർത്തി പറഞ്ഞുകൊണ്ടിരിക്കും. ആരെ കാണുമ്പോഴും ഭഗവാനെ കുറിച്ച് പറയാൻ മാത്രമേ അവർക്ക് സമയം ഉണ്ടാവുള്ളൂ. ഭക്തൻ സദാ ഭഗവാനുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുന്നതെന്ന് ഇതിനെ അർത്ഥമാക്കുന്നു, അല്ലെ? കുറൂരമ്മയ്ക്ക് കണ്ണനെ ഏത് നേരവും വർത്താനം പറഞ്ഞുകൊണ്ട്, അല്ലെ? അതേപോലെ ഭട്ടതിരിപ്പാട് ഭഗവാനെ കണ്ടുകൊണ്ടാണ് നാരായണീയം എഴുതിക്കൊണ്ടിരുന്നത്. അപ്പൊ അവളിപ്പുറത്ത് ഭഗവാൻ എത്തിയിരുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ ഭഗവാനുമായി സമ്പർക്കത്തിലാകുക എന്ന് തന്നെയാണ് അർത്ഥം. ഭഗവാൻ കൃഷ്ണന്റെ ആജ്ഞാ നിർവഹണത്തിനായി നിശ്ചയമായും വരുമാനത്തിന്റെ ഭൂരിഭാഗവും 50% കുറയാതെ വിനിയോഗിക്കണം. നമ്മൾ ഭഗവാന് വേണ്ടി ഒരു പൂജ ചെയ്താല്, അല്ലെന്നുണ്ടെ അമ്പലങ്ങളിൽ പോയാല്, അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ പൈസ ഉള്ളൂ, എന്താ വേണ്ടേന്ന് വിചാരിച്ചുകൊണ്ടൊക്കെ ആയിരിക്കും പോവുക. പക്ഷെ ഭഗവാൻ അതിലും കൂടുതൽ നമ്മൾക്ക് തന്നിരിക്കും. ഭക്തിനിഷ്ഠ മറ്റുള്ളവർക്ക് മനസ്സിലാക്കുന്നതിനായി പ്രഭാഷണങ്ങൾക്കുള്ള സൗകര്യവും ഒരുക്കണം. അപ്പൊ അമ്പലം പണിയലും അമ്പലത്തില് സേവ ചെയ്യലൊക്കെയാണ് ഏറ്റവും നല്ല കാര്യങ്ങൾ. എന്താ? അപ്പൊ അവിടെ കുറെ ആൾക്കാർ വന്ന് ഭഗവാനെ കുറിച്ച് പറയാനും അതൊക്കെ പലരിലേക്കും എത്തിക്കാനും ഉള്ളൊരു വഴിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. സമ്പൂർണ്ണ വിശ്വപ്രപഞ്ചത്തിലും ഭഗവത് നാമരൂപ ഗുണലീല കീർത്തനങ്ങളിലും യശ പ്രഖ്യാപന വർണ്ണന പ്രചാരങ്ങളിലും നിരന്തരം വ്യാപൃതനായിരിക്കുന്ന ഒരു ഭക്തനേക്കാളും പ്രിയപ്പെട്ടവനായി ആരും തന്നെ ഇല്ലെന്ന് ഭഗവാൻ സ്പഷ്ടമായി അരുളി ചെയ്യുന്നു. അങ്ങനെയുള്ള ഭക്തരെയാണ് ഭഗവാന് ഏറ്റവും ഇഷ്ടം. ഭഗവത് ആജ്ഞാ നിർവഹണത്തിന് ഭൗതിക ലോകത്തിലെ ശാസ്ത്രീയ ആവിഷ്കാരങ്ങളെയും സമാനമായി നിയുക്തമാക്കാൻ സാധ്യമാണ്. ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ശാസ്ത്രം കണ്ടുപിടിച്ച ഈ മൊബൈല് തന്നെ നമ്മൾ ഏത് നേരവും മൊബൈലും കൊണ്ട് നടക്കുന്നത് എന്തിനു വേണ്ടിയാ? അത് താഴെ വെച്ചാൽ ഇപ്പൊ പറ്റാത്ത അവസ്ഥയായി തുടങ്ങിയില്ലേ? അതിന് അഡിക്റ്റായി. പക്ഷെ വേറെ ഒരു കാര്യത്തിനും നമ്മളത് വിനിയോഗിക്കുന്നില്ല, അല്ലെ? ഉപയോഗിക്കുന്നില്ല. ശാസ്ത്രീയ ആവിഷ്കാരങ്ങളെയൊക്കെ സമാനമായി നിയുക്തമാക്കാൻ സാധ്യമാണ്. ഭഗവത് ഭക്തരുടെ മധ്യേ ഭഗവത്ഗീതാ സന്ദേശങ്ങളെ
പ്രഭാഷിക്കണമെന്ന് ഭഗവാൻ കാക്ഷിക്കുന്നു. നമ്മൾ അറിഞ്ഞാൽ മാത്രം പോരാ, അത് അറിഞ്ഞ കാര്യങ്ങൾ അവർക്ക് മറ്റുള്ളവർക്കും കൂടി പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരെയും കൂടി ഈ കാര്യങ്ങളിലേക്ക് ഭഗവാന്റെ ഭഗവത് അർപ്പണത്തിലേക്ക് അവരെയും കൂടി നമ്മൾ നയിക്കാൻ തയ്യാറാവണം. ഭഗവത് ഭക്തരുടെ മധ്യേ ഭഗവത്ഗീത സന്ദേശങ്ങളെ പ്രഭാഷിക്കണമെന്ന് ഭഗവാൻ കാക്ഷിക്കുന്നു. ഭഗവാൻ അതാണ് സന്തോഷം. ദയാലുത്വം, വിദ്യാഭ്യാസം തുടങ്ങിയ പ്രത്യയങ്ങളില്ലാത്തവരുടെ മധ്യേ ഇവയെ പ്രഭാഷിക്കരുത്. ഇതൊന്നും മനസ്സിലാവാത്ത അഭ്യക്തിഗതവാദികൾ അല്ലെന്നുണ്ടെങ്കിൽ ഭഗവാൻ ഇല്ല എന്ന് വിശ്വസിക്കുന്നവരെ വെറുതെ വിടുക. അവര് അനുഭവിച്ചോട്ടെ എന്നുള്ളൊരു മട്ടിൽ, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു മട്ടിൽ അവര് മധ്യ ഇവയെ പ്രഭാഷിക്കരുത്. ആകയാൽ തൽപരരല്ലാത്ത വ്യക്തികളെ ഭഗവത് ഭക്തരായി പരിവർത്തനം നടത്താനുള്ള ഉദ്യമം അവിരാമം തുടരണം. അതാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ സമയത്ത് നിത്യാനന്ദ പ്രഭു ജഗായ് മദ്ദായ് എന്ന് പറഞ്ഞ രണ്ടുപേര് കള്ളു കുടിച്ച് ഇങ്ങനെ നടക്കണവരെ അടിയൊക്കെ കിട്ടിയെങ്കിലും കൂടി അവരെ വീണ്ടും ഭഗവാന്റെ ഇതിലേക്ക് വരുത്തി, അല്ലെ, ഭഗവത് ഭക്തിയിലേക്ക് നയിച്ചു അവരെ രണ്ടുപേരെയും. അതുകൊണ്ട് ഭഗവത് ഭക്തരായി പരിവർത്തനം നടത്താനുള്ള ഉദ്യമം നമ്മൾ എപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കണം. നിർബന്ധമായിട്ടല്ല, പക്ഷെ പറയും തോറും അവർക്കും തോന്നും അവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ കുറെ പറയുമ്പോൾ വിചാരിക്കും എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് അവർ തിരിയും. അതോടുകൂടി അതൊരു ചാൻസായി നമുക്ക് അവരെ കൂടുതൽ അതിലേക്ക് അടുപ്പിക്കാനായിട്ട് ശ്രമിക്കണം. ഇതുമായി ബന്ധപ്പെട്ട ഒരു ലഘു പ്രക്രിയ ശ്രീ ചൈതന്യ മഹാപ്രഭു അഭ്യസിപ്പിച്ചിട്ടുണ്ട്. അതീന്ദ്രിയ സന്ദേശ അധ്യയനങ്ങളെ പ്രചരിപ്പിക്കാനായി ഗാനാലാപം, നാമസങ്കീർത്തനം, നൃത്തം, ലഘുഭക്ഷണം തുടങ്ങിയ നൂതനവും ലഘുവായുധമായ മാർഗം പ്രഭു അഭ്യസിപ്പിച്ചു. ചൈതന്യ മഹാപ്രഭു വന്നിട്ടാണ് നമുക്കിങ്ങനെ നാമസങ്കീർത്തനവും അതും അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ തെരുവുകളിലൂടെ നടന്ന് സങ്കീർത്തനം നടത്തുക, അവിടെ പങ്കെടുക്കുന്നവർക്ക് ഒരു ലഘുഭക്ഷണം കൊടുക്കുക, എല്ലാവരും കൂടി കൂടിച്ചേർന്ന് നൃത്തം അവതരിക്കുക, ഭഗവാനെ സന്തോഷിപ്പിക്കുന്ന തരത്തിൽ അതെല്ലാം വന്നപ്പോൾ ആൾക്കാര് ഒരു നാമം ചൊല്ലണത് മറ്റുള്ളവർ കേട്ടാലും കുഴപ്പമില്ലാന്ന്. നമ്മ എന്ത് ചെയ്യും, ഒരു നാമം ചൊല്ലണെങ്കിൽ ഒന്ന് ഉറക്കിയായിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്കൊന്നും മിണ്ടാണ്ടിരുന്നൂടെ എന്ന് പറയും. മക്കളാണെന്നുണ്ടെങ്കിൽ അവർക്ക് നാണക്കേടാണ് നമ്മളിങ്ങനെ ഉറക്കിയൊക്കെ ചൊല്ലണത്, അല്ലെ. അപ്പോൾ അത് കേട്ടില്ല എന്ന് വെച്ചിട്ട് നമ്മ ഉറക്കം തന്നെ ചൊല്ലണം. അവരെ ചെവി കൂടെ എങ്കിലും അതൊന്ന് കയറട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് അപ്പോൾ എന്താണ് അவ்விധത്തിൽ നമ്മൾ ഉറക്ക ചൊല്ലുമ്പോൾ ഈ മനുഷ്യര് മാത്രല്ല പല ജീവികളും നമ്മുടെ വീട്ടിലുണ്ട്. നാമം ചൊല്ലുമ്പോഴൊക്കെ നമ്മൾ ഉറക്കം ചൊല്ലണം എന്ന് പറയാൻ കുറെ 84 ലക്ഷം തരത്തിലുള്ള ജീവികളുണ്ട്. അവര് ഇത് കേട്ട് കഴിഞ്ഞാല് അവർക്കും അതൊരു പുതിയ ഉയർന്ന ജന്മത്തിലേക്കുള്ള ഒരു വഴിയായിത്തീരും. ലഘുഭക്ഷണം തുടങ്ങിയ നൂതനവും ലഘുവായതുമായ മാർഗം പ്രഭു ചൈതന്യ മഹാപ്രഭു അഭ്യസിപ്പിച്ചു. അവിധത്തിൽ നമ്മുടെ വരുമാനത്തിന്റെ 50% ഈ ആവശ്യങ്ങൾക്കായി ചെലവഴിക്കപ്പെടുന്നു. ഈ രീതി ശ്രീ ചൈതന്യ മഹാപ്രഭുവിനാൽ അഭ്യസിപ്പിക്കപ്പെട്ടതാകയാൽ ചെകുത്താന്റെ ആസ്ഥാനമായ ഈ നരകം ഭഗവാന്റെ അതീന്ദ്രിയ ധാമമായി പരിവർത്തനം ചെയ്യപ്പെടുമെന്നതിന് പരിപൂർണ നിശ്ചയമുണ്ട്. ഈ ഭൂലോകം എന്തായി മാറും? ഭഗവാന്റെ അതീന്ദ്രിയ ധാമമായി തീരും. നല്ല ഗാനാലാപനങ്ങളും നൃത്യങ്ങളും ലഘുഭക്ഷണവും എല്ലാം ലഭ്യമാകുന്ന ഒരു സമ്മേളനത്തിൽ പങ്കുകൊള്ളാൻ ആർക്കും വിസമ്മതമുണ്ടാകുകയില്ല. അത്തരം ഒരു സമ്മേളനത്തിൽ ഏവരും പങ്കെടുക്കുകയും ഭഗവാന്റെ അതീന്ദ്രിയ സാന്നിധ്യം അനുഭവിച്ചറിയുകയും ചെയ്യുന്നു. പ്രസാദം കഴിക്കുമ്പോൾ തന്നെ പലരുടെയും അവബോധം മാറ്റാൻ സഹായിക്കുന്നതാണ് പ്രസാദം. അപ്പൊ നമ്മ അറിയാതെ ആയാലും പ്രസാദം അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കൊടുക്കുമ്പോൾ അറിയാതെ അവരുടെ അവബോധം എന്തായി മാറും? ശുദ്ധമായി തീരും. അങ്ങനെ നമ്മൾ അവരെ കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കണം. ഭഗവാനുമായി സമ്പർക്കപ്പെടാൻ സേവകനെ സഹായിക്കുന്നത് കേവലം ഇത് മാത്രമാണ്. അപ്രകാരം ആത്മീയ സാക്ഷാത്കാരത്തോളം ഭക്തൻ സ്വയം പരിശുദ്ധനാകുന്നു. നമ്മൾ തന്നെ സ്വയം പരിശുദ്ധനായിത്തീരും. സർവവിധങ്ങളായ ലൗകിക അഭിവാഞ്ചകളിൽ നിന്നും, ലൗകിക ഇച്ഛകളിൽ നിന്നും, ഫലോദ്ദിഷ്ട കർമ്മങ്ങളിൽ നിന്നും,
ഭഗവത് ഗുണത്തെക്കുറിച്ചുള്ള ശുഷ്കമായ ഊഹാപോഹങ്ങളിൽ നിന്നും പരിപൂർണമായും സ്വതന്ത്രമായ ഒരു ശുദ്ധഭക്തന്റെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ അവ നിർവഹിക്കുകയാണ് ആത്മീയ കർമ്മങ്ങൾ വിജയകരമായി അനുഷ്ഠിക്കുന്നതിനുള്ള ഏക വ്യവസ്ഥ. അപ്പൊ നമ്മളെ നയിക്കാനായിട്ട് നമ്മുടെ ആഗ്രഹപ്രകാരം, നമ്മളുടെ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നാൽ മതി, ഭഗവാൻ തന്നെ ഗുരുവിനെ പറഞ്ഞയക്കും, നമ്മളെ നയിക്കാനുള്ള ഒരു ഗുരു. ആരാണ് ഇത് ഓൺ ചെയ്ത് വെച്ചിരിക്കണേ? ഈ വസ്തുതയെ അവ നിർവഹിക്കാൻ ആത്മീയ കർമ്മങ്ങൾ വിജയകരമായി അനുഷ്ഠിക്കുന്നതിനുള്ള ഏക വ്യവസ്ഥ. ഭഗവത് പ്രകൃതിയെ ആരും തന്നെ സ്ഫുടീകരിച്ചിട്ടില്ല. സവിശേഷമായി ഭഗവത്ഗീതയിൽ സ്വയം ഭഗവാനും സാമാന്യമായി മറ്റ് വേദസാഹിത്യങ്ങളെ ഈ വസ്തുതയെ മുമ്പ് തന്നെ പ്രസ്താവിച്ചിരിക്കുന്നു. ഭഗവാന്റെ ആജ്ഞകളെ അനുവർത്തിക്കുകയും അവയെ സമ്പൂർണമായും സ്വീകരിക്കുകയുമേ നാം ചെയ്യേണ്ടതുള്ളൂ. അത് നമ്മെ പരിപൂർണതയുടെ പാതയിലേക്ക് നയിക്കും. ഒരാൾക്ക് സ്വന്തം സിദ്ധാന്തത്തിൽ ഉറച്ചു നിൽക്കാം. വിശേഷിച്ചും ബഹുവിധ ക്ലേശങ്ങളാൽ സമൃദ്ധമായ യുഗത്തിൽ ആർക്കും തങ്ങളുടെ അവസ്ഥയെ മാറ്റാൻ സാധ്യമല്ല. നമ്മൾക്ക് ഓരോ ദിവസവും പുതിയ പുതിയ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അത് നമ്മൾക്ക് മാറ്റാനേ സാധിക്കില്ല. പക്ഷേ അത് നമ്മളെ എങ്ങനെ നേരിടുന്നു എന്നതനുസരിച്ചായിരിക്കണം. ഭഗവാന്റെ പാദങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് എല്ലാം വരുന്നത് പോലെ വരട്ടെ, ഇതെല്ലാം നേരിടാനുള്ള ശക്തി എനിക്ക് തരണേ എന്ന് മാത്രം ഭഗവാനോട് പ്രാർത്ഥിക്കുക. അല്ലാതെ ഇന്നതൊന്നും വരാൻ പാടില്ല എന്ന് പറഞ്ഞാല് ആർക്കും വരും. അപ്പൊ ബഹുവിധ ക്ലേശങ്ങളെ സമൃദ്ധമായ യുഗത്തിൽ ആർക്കും തങ്ങളുടെ അവസ്ഥയെ മാറ്റാൻ സാധ്യമല്ല. ഭഗവാനുമായി താതാത്മ്യം പ്രാപിക്കുക എന്ന ശുഷ്കമായ ഊഹാപോഹത്തെ ലഘൂകരിക്കുന്ന അനുഷ്ഠാനത്തെ ഉപേക്ഷിക്കണം എന്നതാണ് ഏക വ്യവസ്ഥ. നമ്മൾ ഭഗവാന് കുറ്റം പറഞ്ഞുകൊണ്ട് എനിക്ക് മാത്രം എന്തിങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ട് കുറ്റം പറഞ്ഞുകൊണ്ട് നിൽക്കാതെ ഇത്രയല്ലേ വന്നുള്ളൂ എന്നുള്ളൊരു ആശ്വാസം, ഭഗവാൻ കൂടെ ഉള്ളതുകൊണ്ട് ഇത്ര വലിയൊരു കാര്യം ഇങ്ങനെ ആയിത്തീർന്നു എന്നുള്ളൊരു ചിന്തയായിരിക്കണം നമ്മുടെ മനസ്സിൽ വരേണ്ടത്. അത്തരം അഹങ്കാര ഗർവമുള്ള പൊള്ളയായ സ്വയം ശ്രേഷ്ഠതാ ഭാവത്തെ ഉപേക്ഷിച്ച ശേഷം വിനയാധിക്യത്തോടെ, എപ്പോഴും നമ്മൾ പറയണ അസൂയ, കുശുമ്പ്, കാമം, ലോഭം, മോഹം അതൊക്കെ കൊണ്ട് മാറ്റി വെച്ചിട്ട് എന്ത് വേണം? വിനയം. വിനയാധിക്യത്തോടെ ഭഗവത്ഗീത അഥവാ ഭാഗവതത്തിലെ ഭഗവത് ആജ്ഞകളെ മുകളിൽ പ്രസ്താവിച്ച യോഗ്യതകളുള്ള ഉത്തമ വിശ്വാസയോഗ്യനായ യഥാർത്ഥ ഭക്തന്റെ അധരങ്ങളിൽ നിന്നും സ്വീകരിക്കണം. അതായിരിക്കാണ് ഗുരു എന്ന് പറയുന്നത്. ശരിയായിട്ട് നമ്മളെ നേർവഴിക്ക് നയിക്കാൻ സഹായിക്കുന്ന ഒരു ഗുരുവിൽ നിന്ന്, ഉത്തമ വിശ്വാസയോഗ്യനായ യഥാർത്ഥ ഭക്തന്റെ അധരങ്ങളിൽ നിന്ന് സ്വീകരിക്കണം. അത് സർവ്വതിനെയും നിസ്സന്ദേഹം വിജയപ്രദമാക്കും. ഹരേ കൃഷ്ണ. 8:10 ആയപ്പോഴൊക്കെയാണ് ഓരോരുത്തര് ഭാഗവതം ക്ലാസ്സിലേക്ക് കയറണത്. എന്നാലോചിച്ച് നോക്കിയേ. ഹരേ കൃഷ്ണ. ശ്ലോകം 37. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ അനിരുദ്ധായ നമ സംഘർഷണായ ച. ആദ്യത്തെ ഇതുകളെ പറ്റിയാണ് പറയണത്. ഓം നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ അനിരുദ്ധായ നമ സംഘർഷണായ ച. ഓം ഭഗവാന്റെ അതീന്ദ്രിയ യശസ്സിനെ ജപിക്കുന്നതിനുള്ള സംജ്ഞ, ആ നാമമാണ് ഓം എന്ന് പറയുന്നത്. ഭഗവാന്റെ അതീന്ദ്രിയ യശസ്സിനെ ജപിക്കുന്നതിനുള്ള സംജ്ഞയാണ് ഓം. ഇനി നമഃ, ഭഗവാനെ പ്രണമിക്കുന്നു. ഇനി ഭഗവതേ, ദിവ്യോത്തമ പുരുഷന്, തുഭ്യം അങ്ങേക്ക്. ഇവിടെ നമ്മ പറഞ്ഞു ഓം നമോ ഭഗവതേ തുഭ്യം അങ്ങേക്ക്, വാസുദേവായ ധീമഹി വാസുദേവായ, വാസുദേവ സുതന് വാസുദേവന്റെ പുത്രനായ വാസുദേവായ ഭഗവാന്, ധീമഹി ജപിക്കാം, പ്രദ്യുമ്നായ അനിരുദ്ധായ സംഘർഷണായ, അതൊക്കെ വാസുദേവന്റെ പൂർണ്ണാംശങ്ങൾ. നമഃ
പ്രണാമങ്ങൾ ഇവർക്കൊക്കെ നമ്മൾ സാദര പ്രണാമങ്ങൾ നൽകുകയാണ് ചെയ്യണത്. വിവർത്തനം നോക്കുക. ഭഗവാന്റെ പൂർണ്ണാംശ വിസ്തരണങ്ങളാണ് പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, സംഘർഷണൻ എന്നിവരടക്കം വാസുദേവൻ. പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, സംഘർഷണൻ, അതാണ് പൂർണ്ണാംശം. വാസുദേവന്റെ മഹാത്മ്യങ്ങളെ നമുക്ക് ഏവർക്കും ജപിക്കാം. നമ്മൾ ഭഗവാനെ എങ്ങനെയാണ് ജപിക്കേണ്ടതെന്നാണ് ഈ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ അനിരുദ്ധായ നമ സംഘർഷണായ ച. ലീല മാതാജി വായിച്ചോളൂ. ഓം നമോ ഭഗവതേ സ്തുഭ്യം വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ അനിരുദ്ധായ നമഃ സംഘർഷണായ ച. ഹരേ കൃഷ്ണ. വായിക്കും മാതാജി. പ്രദ്യുമ്നായ അനിരുദ്ധായ, അല്ലെ പ്രദ്യുമ്ന അനിരുദ്ധ, അതാണ് അവിടെ നായ, അങ്ങനെ വായിക്കരുത്. പ്രദ്യുമ്നായ അനിരുദ്ധായ നമ സംഘർഷണായ ച. പ്രദ്യുമ്നായ നിരുദ്ധായ നമം അങ്ങനല്ല. പ്രദ്യുമ്നായ അനിരുദ്ധായ, പ്രദ്യുമ്നായ അനിരുദ്ധായ സംഘർഷണായ ച. പ്രദ്യുമ്നായ അനിരുദ്ധായ നമഃ സംഘർഷണായ ച. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഞാനേ വായിക്കും. ഒരാള് വായിച്ചോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ നിരുദ്ധായ നമഃ സംഘർഷണായ ച. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. നിത്യമാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ അനിരുദ്ധായ നമഃ സംഘർഷണായ ച. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. വായിക്കട്ടെ. വായിച്ചു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ അനിരുദ്ധായ നമ സംഘർഷണായ ച. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ ഒരാളും കൂടി പറഞ്ഞു. മാതാജി. വായിക്കാം മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ അനിരുദ്ധായ നമ സംഘർഷണായ ച. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. പഞ്ചരാത്രം അനുസരിച്ച് പരമദിവ്യോത്തമ പുരുഷന്റെ സർവവിസ്തരണങ്ങൾക്കും ആദ്യ കാരണം നാരായണനാകുന്നു. നാരായണനിൽ നിന്നാണ് വാസുദേവനും സംഘർഷണനും പ്രദ്യുമ്നനും അനിരുദ്ധനും ഒക്കെ വിസ്തരണങ്ങളിൽ ഉൾപ്പെടുന്നു. അത് പൂർണ്ണ വിസ്തരണങ്ങളാണ്. വിവർത്തനം വായിച്ചില്ലേ? ഓക്കെ. വിവർത്തനം ഭാവാർത്ഥം ഭഗവാന്റെ പൂർണ്ണാംശ വിസ്തരണങ്ങളായ പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, സംഘർഷണൻ. അപ്പൊ നാരായണന്റെ വിസ്തരണങ്ങളാണ് പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, സംഘർഷണൻ, വാസുദേവൻ എന്നിവരടക്കം വാസുദേവന്റെ മഹാത്മ്യങ്ങളെ നമുക്ക് എവർക്കും ജപിക്കാം. നേരത്തെ വായിച്ചിരുന്നു മാതാജി. ഭാവാർത്ഥം പഞ്ചരാത്രം അനുസരിച്ച് പരമദിവ്യോത്തമ പുരുഷന്റെ സർവവിസ്തരണങ്ങൾക്കും ആദ്യ കാരണം നാരായണനാകുന്നു. വാസുദേവനും സംഘർഷണനും പ്രദ്യുമ്നനും അനിരുദ്ധനുമൊക്കെ വിസ്തരണങ്ങളിൽ ഉൾപ്പെടുന്നു. വാസുദേവനും സംഘർഷണനും മധ്യത്തിൽ ഇടത്തും വലത്തും, പ്രദ്യുമ്നൻ സംഘർഷണന്റെ വലത്തും, അനിരുദ്ധൻ വാസുദേവന്റെ ഇടത്തും. ഇപ്രകാരം 4 ദേവതങ്ങളും സ്ഥാപിതമായിരിക്കുന്നു. അപ്പൊ വാസുദേവൻ സംഘർഷണൻ രണ്ടുപേരും നടുക്ക്, അതിന്റെ വാസുദേവന്റെ ഇടത്തുവശത്ത് വലത്തുവശത്ത് പ്രദ്യുമ്നൻ, സംഘർഷണത്തിന്റെ വലത്തും അനിരുദ്ധൻ വാസുദേവന്റെ ഇടത്തും. ഇപ്രകാരം 4 ദേവതങ്ങളും സ്ഥാപിതമായിരിക്കുന്നു. അവരെ ഭഗവാന്റെ സഹായകർത്താക്കളും രഹസ്യ കാര്യദർശികളുമായി വിശേഷിപ്പിക്കുന്നു. ഇനി ഓങ്കാരം പറഞ്ഞുകൊണ്ടായിരിക്കണം നമ്മൾ എന്തും തുടങ്ങേണ്ടത്. ഇപ്പൊ നമ്മൾ ഭാഗവതം വായിക്കുമ്പോൾ എപ്പോഴും
ഓം നമോ ഭഗവതേ വാസുദേവായ, അങ്ങനെയാണ് പറഞ്ഞു തുടങ്ങുക അല്ലെ. അപ്പൊ ഓംകാരം പ്രണവ മന്ത്രമാണത്. പ്രണവത്തിൽ ആരംഭിക്കുന്ന വേദ ശ്ലോകമാണിത്. അപ്രകാരം ഓം നമോ ധീമഹി തുടങ്ങിയ അതീന്ദ്രിയ ജപ പ്രക്രിയയിൽ മന്ത്രത്തെ അംഗീകൃതമാക്കിയിരിക്കുന്നു. നിയാമകമായി പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ അതീന്ദ്രിയ സാക്ഷാത്കാരത്തെ ലക്ഷ്യമാക്കാത്ത യാതൊരു ഫലോദ്ദിഷ്ട കർമ്മ വ്യവഹാരത്തെയും പ്രായോഗിക ജ്ഞാന തത്വശാസ്ത്ര നടപടി വിവരണത്തെയും നിഷ്പ്രയോജനങ്ങളായി കരുതുന്നു. അപ്പൊ അതുപോലെയുള്ള നാമങ്ങളൊക്കെ ഉച്ചരിക്കാത്ത ഒരു കർമ്മങ്ങളും ഭഗവാൻ അർപ്പിക്കാതെ ചെയ്താൽ അതെല്ലാം നിഷ്പ്രയോജനങ്ങളായി കരുതുന്നു. ഉത്തരോത്തരമായ പ്രക്രിയയാൽ സമൃദ്ധമാകുന്ന ഭക്തിയുത സേവന കർമ്മങ്ങൾ ജീവാത്മാക്കളും ഭഗവാനും തമ്മിലുള്ള ഉറ്റ ബന്ധത്തെ പുഷ്ടിപ്പെടുത്തുന്നു. അങ്ങനെ ഭഗവാനായിട്ട് എപ്പോഴും ഒരു ബന്ധം സ്ഥാപിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ കർമ്മങ്ങൾ ചെയ്യേണ്ടത്. ഇപ്രകാരം സ്വ അനുഭവത്തിൽ നിന്നും ശ്രീ നാരദ മഹർഷി കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിന്റെ സവിശേഷതയെ വിശദമാക്കി കൊടുത്തു. വ്യാസദേവനെ വിശദമാക്കി കൊടുക്കണ നാരദ മഹർഷി. ഇങ്ങനെയാണ് വേണ്ടത്. ഭഗവാനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് വേണം എല്ലാ കർമ്മവും നമ്മൾ അനുഷ്ഠിക്കാൻ. അത്തരത്തിലുള്ള ഭഗവത് അതീന്ദ്രിയ ഭക്തിയുടെ ക്രമമായ വികാസ മുന്നേറ്റം ഭഗവാന്റെ പ്രേമ ഭക്തിയുത സേവനത്തിലൂടെ പരമകോടിയിൽ എത്തിച്ചേരുന്നതിനെ പ്രേമമെന്നും വൈവിധ്യമായ അതീന്ദ്രിയ പ്രേമത്തെ രസമെന്നും വിശേഷിപ്പിക്കുന്നു. അതേസമയം ഭൗതികതയിലുള്ള സ്നേഹമൊക്കെ കാമമായിട്ടാണ് കരുതുക. അതിനെ പ്രേമം എന്നല്ല പറയുക, കാമം. അതേസമയം അതീന്ദ്രിയമായ ആ സ്നേഹത്തെ പ്രേമമെന്നും ആ അതീന്ദ്രിയ പ്രേമത്തെ രസമെന്നും വിശേഷിപ്പിക്കുന്നു. അത്തരം ഭക്തിയുത സേവനത്തെ ഫലോദ്ദിഷ്ട കർമ്മത്തിൻ്റെയും അല്ലെങ്കിൽ പ്രായോഗിക ജ്ഞാന തത്വശാസ്ത്രപരമായ ഊഹാപോഹങ്ങളുടെയും സംയുക്ത രൂപത്തിലും നിർവഹിക്കപ്പെടുന്നു. ക്ലാസ് ഉണ്ട് മാതാജി നിങ്ങൾക്ക്? ഇല്ല മാതാജി. ഹരേ കൃഷ്ണ. ഇത് ഇന്നൊന്ന് കംപ്ലീറ്റ് ചെയ്താലോ? ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. മറ്റേ ഗ്രൂപ്പ് ആർക്കില്ലല്ലോ മാതാജി? മാതാജി ക്ലാസ് ഉണ്ടോ? 8:30 മാതാജി. 8:50 അല്ലേ? ഒരു 10 മിനിറ്റ് വേണ്ടു കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 8:30 ക്ലാസ് ഇല്ലാന്ന് കണ്ടായിരുന്നു മാതാജി. ഈ ശ്ലോകത്തെ കൊണ്ട് ഉദ്ധരിച്ചുകൊണ്ട് വിശദമാക്കിയിരിക്കുന്നു. ഈ മന്ത്രം 4 ദൈവതങ്ങളെയും അഥവാ ഭഗവാനെയും ഭഗവാന്റെ പൂർണ്ണാംശ വിസ്തരണങ്ങളെയും അഥവാ ഭഗവാന്റെ പൂർണ്ണാംശ വിസ്തരണങ്ങളെയും അഭിസംബോധന ചെയ്യുന്നു. അതിന് മുമ്പുണ്ടല്ലോ, ആത്മീയ ആചാര്യ മുഖാന്തിരം ശ്രീ സൂത ഗോസ്വാമി പ്രാപ്തമാക്കിയ സംപ്രാപ്തിയുടെ രഹസ്യ വിഭാഗത്തെ സംബന്ധിച്ച് ശ്രേഷ്ഠനായ ശൗനക ഋഷിയുടെ നേതൃത്വത്തിലുള്ള മുനിമാർ ഉന്നയിച്ച അന്വേഷണത്തിന് ഉത്തരമായി ഇതിൽ 33 അക്ഷരങ്ങൾ ഉൾപ്പെടുന്ന ഈ ശ്ലോകത്തെ ഉദ്ധരിച്ചുകൊണ്ട് വിശദമാക്കിയിരിക്കുന്നു. ഈ മന്ത്രം 4 ദൈവതങ്ങളെയും, ഈ മന്ത്രമാണ് പറഞ്ഞത് ഈ ശ്ലോകം, നമ്മുടെ 37ാമത്തെ ശ്ലോകം. അതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. സൂത ഗോസ്വാമി പ്രാപ്തമാക്കിയ സംപ്രാപ്തിയുടെ രഹസ്യ വിഭാഗത്തെ സംബന്ധിച്ച് ശ്രേഷ്ഠനായ ശൗനക ഋഷിയുടെ നേതൃത്വത്തിലുള്ള മുനിമാർ ഉന്നയിച്ച അന്വേഷണത്തിന് ഉത്തരമായി ഇതിൽ 33 അക്ഷരങ്ങൾ ഉൾപ്പെടുന്ന ഈ ശ്ലോകത്തെ ഉദ്ധരിച്ചുകൊണ്ട് വിശദമാക്കിയിരിക്കുന്നു. ഈ മന്ത്രം 4 ദൈവതങ്ങളെയും അഥവാ ഭഗവാനെയും ഭഗവാന്റെ പൂർണ്ണാംശ വിസ്തരണങ്ങളെയും അഭിസംബോധന ചെയ്യുന്നു. ഏതാണ് ഭഗവാന്റെ പൂർണ്ണാംശ വിസ്തരണം? ഇപ്പൊ തന്നെ നമ്മൾ പറഞ്ഞത് ഏതൊക്കെയാണ്? സംഘർഷണൻ, വാസുദേവൻ. പൂർണ്ണാധികാരമുള്ള പൂർണ്ണാംശങ്ങൾ ഭഗവാന്റെ സഹായികളും രഹസ്യ കാര്യദർശികളുമാകയാൽ പരമമായ ആകാരം ഭഗവാൻ ശ്രീകൃഷ്ണന്റേതാകുന്നു. ഇതെല്ലാം ചേർന്നത് തന്നെയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. നിർദ്ദേശത്തിന്റെ അതീവ രഹസ്യമായ ഭാഗം എന്നത് പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ മഹാത്മ്യങ്ങളുടെ കൂടെ ഭഗവാന്റെ വ്യത്യസ്ത പൂർണ്ണാംശ വിസ്തരണങ്ങളാണ് വാസുദേവൻ, സംഘർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ. അവരെയും സദാ സ്മരിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്യണം. അപ്പൊ ഈ ശ്ലോകം നമ്മൾ എപ്പോഴും മനസ്സിലാക്കി കാണാതെ പഠിക്കാൻ ചെയ്യുന്നത് നല്ലതാണ്. വിഷ്ണു തത്വം, അതാണ് വിഷ്ണു തത്വം അല്ലെങ്കിൽ ശക്തി തത്വം എന്ന നാമധേയത്തിലുള്ള
മറ്റെല്ലാ സത്യങ്ങളുടെയും യഥാർത്ഥ ദേവപ്രതിഷ്ഠകളാണ് ഈ വിസ്തരണങ്ങൾ. അപ്പൊ ശരിയായിട്ടുള്ള ഭഗവാന്റെ 4 പൂർണ്ണാംശങ്ങളെ കുറിച്ചാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. ഇനി ശ്ലോകം 38 കുറെ ഉണ്ടല്ലേ. അപ്പൊ നമുക്ക് എന്നാ ഇവിടെ നിർത്താം, അടുത്ത ക്ലാസ്സിൽ തീർക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസ്. എന്താ ഗീതമാതാജി കൈ ഉയർത്തിരിക്കണ? ഗീതമാതാജി ചൊല്ലണോ ശ്ലോകം? അറിയാതെ വന്നതായിരിക്കും. ആ ചൊല്ലണേ. ഹലോ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ की जय. श्रील प्रभुपाद की जय. श्री गुरुदेव की जय. निताई गौर